तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार। तुम्हें कोई और देखे तो जलता है दिल, बड़ी मुश्किलों से फिर संभलता है दिल। दिन भी यहाँ तो लगे बरस के समान, ये दिल बेकरार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना। सुना गम जुदाई का उठाते हैं लोग, जाने जिंदगी कैसे बिताते हैं लोग। दिन भी यहाँ तो लगे बरस के समान, ये दिल बेकरार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। ആദ്യമായിട്ട് സിനോയ്ക്ക് യാത്രയയപ്പ് സമ്മേളനത്തിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ രാജൻ ചേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് ഈ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. സാധാരണ അയർലൻഡിലെത്തിയിട്ട് ഇവിടെ നിന്ന് പോകുന്നത് ഒന്നുകിൽ ഓസ്ട്രേലിയയിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ ഒക്കെ ആയിട്ടാണ് ഞാൻ കണ്ടുപോരുന്നത്. പക്ഷെ തിരികെ സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകുന്ന ഒരാളെ ആദ്യമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. സത്യത്തിൽ എനിക്ക് അസൂയ തോന്നുകയാണ്. ഞാനും ഇത് ആഗ്രഹിച്ചു പോകുന്നുണ്ട്. 5-6 കൊല്ലം മുമ്പ് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഓരോ ദിവസം പിന്നിടുമ്പോഴും എൻ്റെ നാടിനെ ഓർമ്മിക്കാത്ത ഓരോ നിമിഷം പോലും എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ തിരികെ അവിടേക്ക് പോകാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ഒരു ഭാഗ്യം തന്നെയാണ്. അത് നല്ലതിന് വേണ്ടി ആകുമ്പോൾ തീർച്ചയായിട്ടും അത് ഇരട്ടി മധുരമായിട്ട് മാറുകയുമാണ്. സിനോ, ഞാൻ ഈ കഴിഞ്ഞ പല ചടങ്ങുകളിൽ ഈ ബ്രയിലെ ഈ കൂട്ടുകാരോടൊപ്പം പങ്കെടുക്കുമ്പോൾ കണ്ടുവരുന്ന മുഖമാണ്. എനിക്ക് അദ്ദേഹത്തെ അങ്ങേയറ്റം പരിഗണിക്കുമ്പോഴും അദ്ദേഹം എൻ്റെ അയൽ പ്രദേശമായ പാലായിലേക്ക് തിരിച്ചു പോകുമ്പോഴും അദ്ദേഹത്തിന് നല്ലത് വരട്ടെ എന്ന് മാത്രമാണ്
എനിക്ക് ആശംസിക്കുവാനുള്ളത്. സാധാരണ മലയാളികൾ കൂട് വിട്ട് കൂട് തേടുന്നത് മറ്റൊരു രാജ്യത്തേക്കാവുമ്പോൾ തീർച്ചയായിട്ടും സ്വന്തം നാട്ടിൽ സ്വന്തം ഗ്രാമത്തിലേക്ക് അവിടുത്തെ മണ്ണിൻ്റെ മണം ആസ്വദിക്കാനുള്ള ആ ഒരു വെമ്പലോടുകൂടി തിരികെ പോകുന്ന സിനോയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും ഞാൻ നേരുകയാണ്. ഈശ്വര അനുഗ്രഹം അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. നല്ല വാക്കുകൾ രണ്ട് പറയുവാൻ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സുമുഖനായി സുന്ദരനായി ഇപ്പോൾ കൊക്കക്കോള കുടിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പറയുടെ മഞ്ഞക്കാമുകൻ ശ്രീ സെബി പാലാട്ടിയെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ചെയ്തുകൊള്ളുകയാണ്. എനിവേ സിനോയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ബ്രെയിലുള്ള എല്ലാവർക്കും തന്നെ
ആരോടും ഒരു ഇഷ്ടക്കുറവായിട്ടോ ഒരു രീതിയിലും എനിക്ക് തോന്നുന്നില്ല. ആരും ഒരു കംപ്ലൈന്റ് പറയുന്നൊരു വ്യക്തിയല്ല. വളരെ സുന്ദരനും സ്മൂത്തനും വളരെ സൽസ്വഭാവിയുമായ ഒരു ചെറുപ്പക്കാരൻ. അല്ല, എൻ്റെ ജോലിയുടെ കാര്യമാണ്. എനിക്ക് സിനിമ നാട്ടിലേക്ക് പോകുന്നത് എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും അവനും അവൻ്റെ കുടുംബത്തിനും നേരുന്നു. താങ്ക് യു വെരി മച്ച്. എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നോടങ്ങളിൽ ഒരു തൂവലും അകലെ നിൽപ്പൂ ജലമൂലം പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നു. തിരിതാഴും സന്ധ്യാസൂര്യൻ നിഴമഞ്ഞിൽ വീഴും പോലെ ഒരു പാവം മുട്ടായി നീ ചേർന്നിറങ്ങൂ. കരയാതെ കണ്ണീർ മുട്ടേ കണ്ണിറയെ കണ്ടോട്ടെ നിൻ കവിളത്തെ അമ്മച്ചിമിഴിൽ പാൽമധുരം. നാത്തുമ്പിൽ നാദം പോലെ നാട്ടിലെ മേലന്നം പോലെ നിനക്കെന്നുതെന്നും പുണ്യം വിളമ്പി വയ്ക്കാൻ നിന്നെ നിലാവ് കൊണ്ടു എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നു. മുടിമാടി കെട്ടാൻ പോലും അറിയാത്ത കാലം തൊട്ടേ ഒരു നോടി സ്നേഹത്താൽ ഉമ്മ വച്ചു. വെയിലായി നീ വാടും നേരം തണലായി ഞാൻ നിന്നു ചാരെ എരിവേലൽ കാട്ടിൽ നിന്നും കാത്തുവച്ചു. മൊഴിയറിയാമക്കൾ വെറുതെ വളരേണ്ടെന്നാദ്യം തോന്നി വളർന്നാലുമെന്നും കുരുന്നു തന്നെ നിന്നെ നിലാവ് കൊണ്ടു നീരാ. പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നു. കടലാഴങ്ങളിൽ ഒരു പൂവലോ വിടറി നിൽപ്പൂ ജലമൗനം. പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നു. പകൽ പക്ഷി സ്വയം